ഹജ്ജിന് വേണ്ടി ഇവിടെ വന്ന് അറഫയിൽ നിന്ന് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത നല്ലവരായ ആളുകൾ ഇന്നലെ രാവിലെ വരെ അവരുടെ മനസ്സിലുള്ള ബോധമെന്താണ്? അതാ ഹജ്ജ് കഴിഞ്ഞ വാഹത്തായി വീട്ടിലേക്ക് എത്തണം, അല്ലെങ്കിൽ ജമ്മത്തുള്ളത പറഞ്ഞിട്ട് തിരിച്ചു വന്നും തഹല്ലുലാവണം. തഹല്ലുലായിട്ട് വേണം പെരുന്നാളിന്റെ പുടവയും എടുത്ത് ധരിക്കാൻ, എന്നിട്ട് വേണം ഒന്ന് വാഹത്താവാൻ എന്ന് വിചാരിച്ചതാ മുത്തലിഫയിൽ നിന്ന് മിനായിലെ കടിവെച്ച് പോയ എന്നെയും നിങ്ങളെയും പോലെയുള്ള നൂറുകണക്കിന് ഹാജിമാരല്ലേ സഹോദരന്മാരെ? തൊട്ടടുത്തുള്ള സ്ട്രീറ്റിൽ വെച്ചുകൊണ്ട് അതാ കൂട്ടം കൂട്ടമായി മരണപ്പെട്ട് വീണുപോയി. അല്ലാഹുവേ അവരുടെ കബറുകൾ നീ സ്വർഗമാക്കണേ. അല്ലാ, ഞാൻ നേരിട്ട് കണ്ടില്ലെങ്കിലും ഈ ക്യാമ്പിൽ നിന്ന് തന്നെ സഖാഫി ഉസ്താദും അതുപോലെ ഇരിക്കുന്ന പല ഹാജിമാരും അവിടെ പോയി വന്ന് കണ്ട രംഗം പറഞ്ഞപ്പോൾ ഇന്ന് വരെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതുപോലെ നൂറുകണക്കിന് ജനാസകൾ അട്ടിയട്ടിയായി നിരത്തി നിരത്തി വെച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഞാനും അതിൽപ്പെടേണ്ടവനായിരുന്നിരിക്കാം. നിങ്ങൾ ഓരോരുത്തരെയും പോലെയുള്ള ആളുകളാ അവിടെ കിടക്കുന്നത്. അവരുടെ മനസ്സിലും നമ്മളെപ്പോലെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, അവരുടെ മനസ്സിലും നമ്മളെപ്പോലെ മോഹങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ ഫോണുകളിലും അറഫയിലേക്ക് മക്കൾ വിളിച്ചിരുന്നു, അവരും മക്കളെ അറഫയിൽ നിന്ന് വിളിച്ചിരുന്നു. അവരും മദീനയിൽ നിന്ന് വാങ്ങിയ കാരൊക്കെ അവരുടെ താമസ സ്ഥലങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അവരുടെ മക്കൾക്ക് വേണ്ടി വാങ്ങിയ കളിക്കോപ്പുകൾ ഇരിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലേക്ക് വാങ്ങിയ സാധന സാമഗ്രികൾ ഇരിക്കുന്നുണ്ട്. എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ടവർ യാത്രയായില്ലേ? വൈകുന്നേരം ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവിടുത്തെ ബാഗുകളും മറ്റു സാധനങ്ങളുമെല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകളുടെ ലഗേജുകളാ ഉള്ളത്, അതിൽ എന്താ ഉള്ളതെന്ന് നോക്കാൻ ഇവിടെ ആരുമില്ല. വിലപിടിപ്പുള്ള സാധനങ്ങളാണോ, ആറ്റുനോറ്റ് കരുതിയിരുന്ന സാധനങ്ങളാണോ, അവരുടെ മൊബൈൽ ഫോണുകളാണോ, എന്താണെന്നൊന്നും അറിയാതെ ചപ്പുചവറുകളുടെ കൂട്ടത്തിലേക്ക് അവർ നിധി പോലെ കൊണ്ട് നടന്ന സാധനങ്ങൾ ചവറ്റുകൂനയിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ ജനാസയ്ക്ക് സാധാരണ കൽപ്പിക്കുന്നത് പോലെ പരിപാലിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത വിധം നൂറുകണക്കിന് മയ്യിത്തുകൾ ഒരുമിച്ച് വന്നപ്പോൾ അതാ സാധാരണ ആംബുലൻസിലോ സ്ട്രക്ചറിലോ മയ്യത്ത് കെട്ടിലോ വെക്കുന്നത് പോലെയല്ല, വലിച്ചെടുക്കി കെട്ടിയിട്ട് തല്ലാതിയിലേക്ക് കൊണ്ടുപോയി ഇവിടുത്തെ ഫ്രീസർ സംവിധാനങ്ങളെല്ലാം തോൽപ്പിക്കുന്ന വിധത്തിലേക്ക് മരണസംഖ്യ അങ്ങ് കൂടിയപ്പോൾ ഇന്നാലില്ല. എന്റെയും നിങ്ങളുടെയും ജീവിതം എവിടെയാണ് എത്തുക എന്നറിയില്ല. പടച്ചവനെ, ആ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാനല്ലാതെ ഞങ്ങൾക്കൊന്നിനും കഴിയുന്നവരല്ല. അവരുടെ മരണങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ നൽകുന്നതാക്കി ഞങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ. അല്ലാഹുവേ, പെരുന്നാളിന് സന്തോഷത്തോടെ മക്കളും ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കുടുംബങ്ങളുമൊക്കെ വീട്ടിൽ നിന്ന് വിളിക്കാനിരിക്കുമ്പോൾ ഈ നൂറുകണക്കിന് മോമിനീങ്ങളുടെ വീടുകളിൽ നിന്ന് പെരുന്നാളില്ലല്ലോ, അവർക്ക് സദ്യയില്ലല്ലോ, അവർക്ക് പുത്തനുടുപ്പിൻ്റെ മണമില്ലല്ലോ. അല്ലാഹുവിൻ്റെ കമാന്ന് വന്നാൽ എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ ഇതല്ലേ സഹോദരന്മാരെ? നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികളായ ഹാജിമാരിൽപ്പെട്ടവരും അതിൽ രണ്ടുപേരും മരണപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇന്നലെ രാവിലെ മുതൽ കാണാതായ പല ആളുകളും ഉണ്ടെന്ന് പറഞ്ഞ് ഫോൺ വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, അവരെവിടെങ്കിലും കൂട്ടം തെറ്റിപ്പോയവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ സംഘത്തിലേക്ക് എത്തിക്കണേ. അല്ലാ, അവർ രോഗികളായി വല്ല ഹോസ്പിറ്റലിലും കിടക്കുന്നുണ്ടെങ്കിൽ ശിഫയാക്കി അവർക്ക് ബോധം നൽകണേ. അല്ലാ, അതല്ല നിന്റെ വിളിക്കുത്തരം ചെയ്തവർ നിന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം ഐഡന്റിഫൈ ചെയ്ത് നല്ല നിരക്ക് തജീദ് നടത്താനുള്ള സാഹചര്യം നൽകണേ. അല്ലാ, അവരുടെ കുടുംബങ്ങൾക്ക് നീ മനസ്സമാധാനം നൽകണേ. അല്ലാ, ഈമാനിൽ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്, ഞങ്ങളുടെ അനുജന്മാരാണ്, ജ്യേഷ്ഠന്മാരാണ്, ഞങ്ങളുടെ ഉപ്പമാരാണ്, ഉമ്മമാരാണ്, സഹോദരിമാരാണ് ആ മരണപ്പെട്ടു പോയത്. ഞങ്ങളെല്ലാം ഒരേ മന്ത്രം ചൊല്ലിയാണ് ഇവിടെ വന്നത്. ഞങ്ങളെല്ലാം ഒരേ വീട്ടിലേക്കാണ് വന്നത്. നിന്റെ
ഒരേ അറഫയിലാണ് ഞങ്ങൾ വന്നത്, ഒരേ മിനയിലാണ് വന്നത്, ഒരേ രക്ഷിതാവിന്റെ അടിമകളായി നിന്റെ പ്രീതി കാണിച്ചു കൊണ്ട് വന്നതാണ്. അല്ലാഹുവേ അവരെ നിരാശപ്പെടുത്തല്ലേ അല്ലാ, അവർക്ക് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ, സ്വർഗീയ വിരിപ്പുകൾ നൽകണേ അല്ലാ. അവര് നാളെ തൽബീത്ത് ചൊല്ലിക്കൊണ്ട് സ്വർഗത്തിലേക്ക് വരുന്ന നിന്റെ അടുക്കൽ ഏറ്റവും മക്ബൂലീങ്ങളായ ഹാജിമാരിൽ അവരെ ഉൾപ്പെടുത്തണേ അല്ലാ. സഹോദരങ്ങളെ, നമ്മളും സമാധാനിക്കാനായില്ല. നമ്മുടെ നിമിഷവും ഇവിടെയാണോ അവിടെയാണോ എന്നറിയില്ല. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളോടൊപ്പം ഹജ്ജിന് വേണ്ടി വന്നതിൽ ഒരു ഹാജിയാര് ഹജ്ജിന്റെ ഇടയിൽ ഒരു പരാതിയും പറയാത്ത ആളാ, ഒരു പരിഭവവും പറയാത്ത ആളാ. അതാ കണ്ണൂർ ജില്ലയിലെ മാഹിക്കടുത്തുള്ള ആളാണ്, പെരിങ്ങത്തൂരുകാരനാണ്, നല്ല ലക്ഷണങ്ങളുള്ള ഒരു ഹാജിയാരാണ്. അതാ അറഫയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ടെലിഫോൺ വഴി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ ചെറിയ സ്റ്റേഷനറിയോട് ചേർന്നുള്ള സ്ഥലത്ത് കിടക്കുകയാണ്. ഈ വിനീതനായ ഞാൻ തന്നെയാണ് പോയി അദ്ദേഹത്തെ ആദ്യമായി കണ്ടുപിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുടനെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് ജിസ്റുൽ മിന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഒരു പ്രാഥമിക ശുശ്രൂഷ നൽകി. മിനായിലേക്ക് ഞങ്ങളോടൊപ്പം ടെന്റിലേക്ക് എത്തി. മിനായിൽ നിന്ന് യാത്ര പറഞ്ഞുകൊണ്ട് 3-ാമത്തെ ദിവസം ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ